അടുത്ത നമ്മുടെ ടോപ്പിക്കാണ് ഫ്രിക്ഷൻ വെൽഡിങ്. അപ്പം ഫ്രിക്ഷൻ എന്ന് പറഞ്ഞാൽ ഘർഷണം. ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഉരസുമ്പം ആണ് ഘർഷണം ഉണ്ടാവുക, അല്ലെങ്കിൽ ഫ്രിക്ഷൻ ഉണ്ടാവുക. ആ ഫ്രിക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മൾ രണ്ട് കൈകൾ ഇങ്ങനെ തമ്മിൽ ഉരസിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഒരു ചൂടുണ്ടാവും, അല്ലെങ്കിൽ താപം ഉണ്ടാവില്ലേ? അതുപോലെ രണ്ട് മെറ്റൽസിന് തമ്മിൽ മെറ്റൽസിൻ്റെ ഇടയിൽ ഘർഷണം കൊണ്ടുവന്നിട്ട് അവിടെ ഉണ്ടാവുന്ന ഹീറ്റ് എനർജി ഉപയോഗിച്ചിട്ട് വെൽഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫ്രിക്ഷൻ വെൽഡിംഗ് എന്ന് പറയാം. അപ്പോൾ ഈ ഭാഗത്തിൽ നമ്മൾ നോക്കുന്നത് ഫ്രിക്ഷൻ വെൽഡിംഗ്, അതിൻ്റെ പ്രോസസ്സും എക്യുപ്മെൻറ്റ്സും അപ്ലിക്കേഷൻസുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഓരോന്ന് എന്താണെന്നുള്ളത്. ഫ്രിക്ഷൻ വെൽഡിങ്ങിൽ ഞാൻ പറഞ്ഞു, നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ള പൈപ്പുകളെയും റോഡുകളെയാണ് വെൽഡ് ചെയ്യാൻ പറ്റുക. പൈപ്പും റോഡും തമ്മിലുള്ള വ്യത്യാസം എന്താ? പൈപ്പ് എന്ന് പറഞ്ഞാൽ പൈപ്പും റോഡും റൗണ്ട് ഷേപ്പ് ആയിരിക്കും. പക്ഷേ പൈപ്പ് എന്ന് പറയുന്നത്, പൈപ്പ് അല്ലെങ്കിൽ ട്യൂബ് എന്നൊക്കെ പറയുന്നത് എപ്പോഴാണ്? അതിൻ്റെ ഉള്ള് പൊള്ളയായിരിക്കും. ഉള്ള് പൊള്ളയല്ലാത്ത സോളിഡ് സ്റ്റേറ്റിലുള്ളതിന് നമ്മൾ പറയുന്ന പേരാണ് റോഡ്. രണ്ടും ഒരേ ഷേപ്പ് തന്നെയാണ്, പൈപ്പും റോഡും. നമ്മളെ MS-ൻ്റെ റോഡൊക്കെ അല്ലേ, ജനലിൻ്റെ കമ്പികളൊക്കെ അല്ലേ, ജനലിലിടുന്ന ഇരുമ്പിൻ്റെ കമ്പി, അതിനൊക്കെ നമ്മൾ റോഡ് എന്ന് പറയും. നമ്മൾ പൈപ്പ് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ പൊള്ളയായിട്ടുള്ള GI പൈപ്പൊക്കെ, അതിനെ നമ്മൾ പൈപ്പ് എന്ന് പറയും. അതുപോലെ ഈ റൗണ്ട് ഷേപ്പിലുള്ള പൈപ്പുകളെയും റോഡുകളെയും മാത്രമേ നമുക്ക് ഫ്രിക്ഷൻ വെൽഡിങ്ങിൽ വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇനി ഈ പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങൾ 2-3 കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതിനൊരു എക്സ്റ്റേണൽ ഹീറ്റിൻ്റെ ആവശ്യമില്ല. അതായത് നമുക്ക് ഇലക്ട്രിസിറ്റി മുഖാന്തരം നമ്മൾ ആർക്ക് വെൽഡിങ്ങിൽ ആർക്കൊക്കെ ഉണ്ടാക്കണില്ലേ, അതുപോലെ ആർക്കൊന്നും നമുക്കിവിടെ ആവശ്യമില്ല. ഈ വെൽഡ് ചെയ്യേണ്ട 2 പീസസ്, ബേസ് മെറ്റൽ എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ റൗണ്ട് റോഡ്, ആ 2 പീസുകളും അതിനെ റൊട്ടേറ്റ് ചെയ്യിക്കാനുള്ള ഒരു എക്യുപ്മെൻ്റ്, ഒരു ഉപകരണം, അതും അതിനേക്കൊരു പ്രഷർ കൊടുക്കാനുള്ള ഉപകരണം മാത്രം മതി. അത്രയും കാര്യങ്ങൾ മാത്രമാണ് നമുക്കിവിടെ വെൽഡ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നോക്കാം നമുക്ക്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ചിത്രം നിങ്ങൾ നോക്കാം. ഇത് കണ്ടോ? ഇതിൽ ഈ ഇടത്തെ ഭാഗത്തെ ചിത്രത്തിൽ 2 പാർട്സ് ഉണ്ട്. ഒന്ന് Aയും ഒന്ന് Bയും, അല്ലെങ്കിൽ ഒന്ന് മഞ്ഞ കളറിലുള്ളതും ഒന്ന് ഗ്രേ കളറിലുള്ളതും. ഇത് രണ്ടും റൗണ്ട് റോഡ്സാണ്. ഇതിനെയാണ് നമുക്ക് വെൽഡ് ചെയ്യേണ്ടത് വിചാരിച്ചു. അപ്പോൾ എന്താ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് സ്റ്റേഷനറി ആയിട്ട് നിലനിർത്തും. സ്റ്റേഷനറി എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുക, അത് ഒന്നും അനങ്ങുന്നില്ല. ഒന്ന് റൊട്ടേറ്റിംഗ് ആണ്, ഒന്ന് കറക്കും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഭാഗത്തിനെ കറക്കിയിട്ട് ഈ ഇതിനെങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഇതിലേക്ക് അങ്ങോട്ട് അടുപ്പിക്കും. അങ്ങനെ അടുപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്രഷർ കൊടുക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? ഇത് രണ്ടും തമ്മിൽ ഘർഷണം വരും, അല്ലെങ്കിൽ ഫ്രിക്ഷൻ വരും. ഘർഷണത്തിൻ്റെ ഇംഗ്ലീഷ് പേരാണ് ഫ്രിക്ഷൻ. ഫ്രിക്ഷൻ തന്നെ പറയണം. ഈ വെൽഡിങ്ങിൻ്റെ പേര് ഫ്രിക്ഷൻ വെൽഡിംഗ് എന്നായതുകൊണ്ട്. അപ്പോൾ ഇവിടെ ഫ്രിക്ഷൻ സംഭവിക്കും. ആ ഫ്രിക്ഷൻ സംഭവിക്കുമ്പോൾ അവിടെ ഹീറ്റ് എനർജി ഉണ്ടാവും. അങ്ങനെ ഹീറ്റ് എനർജി ക്രിയേറ്റ് ചെയ്തിട്ട് അത് ഏകദേശം നന്നായിട്ട് ഒരു നല്ല പ്രഷർ കൊടുത്തിട്ട് നല്ല സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യും. റൊട്ടേറ്റ് ചെയ്യുക പറഞ്ഞാൽ ഒരു മിനിറ്റിൽ 3000 തവണ എന്നുള്ള രീതിയിലാണ് റൊട്ടേറ്റ് ചെയ്യുക. ഏകദേശം ഒരു മിനിറ്റിൽ ഒരു 3000 തവണ ഈ പീസിനെ റൊട്ടേറ്റ് ചെയ്യും. RPM, റൊട്ടേഷൻ പെർ മിനിറ്റ് 3000. അങ്ങനെ ഇത് 3000 തവണ റൊട്ടേറ്റ് ചെയ്യണം. അതേ രീതിയിൽ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതുമേലേക്ക് അങ്ങോട്ട് അടുപ്പിക്കുമ്പം അതിൻ്റെ ഇടയിൽ നല്ല ഫ്രിക്ഷൻ ജനറേറ്റ് ചെയ്യും. അങ്ങനെ ഫ്രിക്ഷൻ ഉണ്ടാകുമ്പോൾ ഇവിടെ നല്ല ടെമ്പറേച്ചർ വരും. അതിൻ്റെ ഭാഗമായിട്ട് ഈ 2 ഭാഗങ്ങളും ചൂടായിട്ട് ഉരുകാൻ തുടങ്ങും. അങ്ങനെ ഉരുകുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ രണ്ടാമത്തെ ചിത്രത്തിൽ നോക്കുക. അങ്ങനെ ഉരുകുന്ന അവസ്ഥയിലേക്ക് ഇവിടുന്ന് പ്രഷർ അങ്ങോട്ട് കൊടുക്കും. പ്രഷർ കൊടുക്കാറിനാൽ ഇവിടുന്ന് അങ്ങോട്ട് അമർത്തും, പ്രസ് ചെയ്യും. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഈ ഉരുകിയ ഭാഗങ്ങൾ തമ്മിൽ ഒട്ടിച്ചേരും. ഉറപ്പല്ലേ? ഉരുകിയ ഭാഗങ്ങൾ തമ്മിൽ അങ്ങോട്ട് ആ മോൾട്ടൺ സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ അതിനന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ജോയിൻ്റ് ഉണ്ടാവും. ആ ഒരു 10 സെക്കൻഡ് തണുക്കുമ്പോഴേക്കും തന്നെ എന്തായി ഉണ്ടാവും? അതൊരു ജോയിൻ്റായിട്ട് മാറിയിട്ടുണ്ടാവും. ഇങ്ങനെ വെൽഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫ്രിക്ഷൻ വെൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം, നമുക്ക് വേറൊരു ചിത്രം നോക്കാം. ഈ സ്റ്റെപ്പുകളാണ് കാണിച്ചത്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ 2 ഭാഗങ്ങൾ ഇങ്ങനെ വെക്കും. ഒന്ന് നോൺ റൊട്ടേറ്റിംഗ്, ഇത് റൊട്ടേറ്റ് ചെയ്യില്ല, ഇത് റൊട്ടേറ്റിംഗ്. എന്നിട്ട് ഇവിടുന്ന് റൊട്ടേറ്റ് ചെയ്യാൻ രണ്ടാമത്തെ സ്റ്റെപ്പിൽ അതിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് അടുപ്പിച്ച് വെക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഫ്രിക്ഷൻ ഉണ്ടാവും. മൂന്നാമത്തെ സ്റ്റെപ്പിൽ എന്താ ചെയ്യുക? ഇത് നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് ഈ ഭാഗം ഇങ്ങനെ മോൾട്ടൺ സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ ഇവിടുന്ന് ഒരു പ്രഷർ കൊടുക്കും. പ്രഷർ കൊടുത്തിട്ട് നന്നായിട്ട് പ്രഷർ കൊടുക്കുമ്പോൾ ആ ഉരുകിയ ഭാഗം കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ, ഈ 4ാമത്തെ സ്റ്റെപ്പിൽ കാണാൻ പറ്റും, കുറച്ച് മുകളിലേക്ക് ഉരുകിയ ഭാഗം പൊന്തി ഇങ്ങനെ വരും. അങ്ങനെ പൊന്തി വരണേനെ പറയുന്ന പേരാണ് അപ്സെറ്റ് എന്നാണ് പറയാം. ഇങ്ങനെ പൊന്തി വരണേനെ നമ്മൾ പറയുന്ന പേര് അപ്സെറ്റ്.
അങ്ങനെ ആ പ്രഷർ കൊടുത്ത് കുറച്ച് നേരം ഉരുകിയ ഭാഗങ്ങൾ പൊന്തി വരും. എന്നിട്ട് ഒരു 10 സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് തണുക്കും. ഉരുകി കഴിഞ്ഞാൽ പിന്നെ റൊട്ടേറ്റ് ചെയ്യില്ല, അപ്പോൾ റൊട്ടേഷൻ നിർത്തും. പിന്നെ ഈ പ്രഷർ കൊടുത്തിട്ട് അവിടെ കുറച്ച് നേരം നിർത്തും. അങ്ങനെ അതൊരു ജോയിൻ്റായിട്ട് മാറും. ഇതിനെയാണ് നമ്മൾ ഫ്രിക്ഷൻ വെൽഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു എക്യുപ്മെൻറ്റിൻ്റെ ചിത്രമാണിത്. ഫ്രിക്ഷൻ വെൽഡ് ചെയ്യാനുള്ള ഒരു എക്യുപ്മെൻറ്റ്. ഈ മെഷീനറി, ഈ ചിത്രത്തിൽ കാണുന്ന മെഷീൻ ഉണ്ടല്ലോ, ഇതിലാണ് നമ്മൾ ഫ്രിക്ഷൻ വെൽഡിങ് ചെയ്യുക. ഒരുപാട് നീളം കൂടിയ മെറ്റൽസിനെയൊന്നും, ഒരുപാട് നീളം കൂടിയ പൈപ്പിനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ഒരു മെഷീൻ്റെ ഉള്ളിൽ ഹോൾഡ് ചെയ്യാൻ പറ്റിയതിനെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് നീളം ഉണ്ടെങ്കിൽ ഇതിൽ പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇടത്തെ ഭാഗത്ത് ഒന്ന് വയ്ക്കും, വലത്തെ ഭാഗത്തൊന്ന്. ഈ 2 ഭാഗം കാണുന്നുണ്ട്. അതിൽ വലത്തെ ഭാഗത്ത് സ്റ്റേഷനറിയാണ്. ഇതിലിവിടെ ഒരു പൈപ്പിനെ പിടിപ്പിക്കും. ഇടത്തെ ഭാഗത്ത് റൊട്ടേറ്റ് ചെയ്യും. ലെയ്ത്തിലൊക്കെ റൊട്ടേറ്റ് ചെയ്യണ മാതിരി ഈ ഭാഗം റൊട്ടേറ്റ് ചെയ്യും. ഇടത്തെ ഭാഗം അതിൽ പിടിപ്പിച്ച പൈപ്പ് റൊട്ടേറ്റ് ചെയ്യും. കുറച്ച് തമ്മിൽ ടച്ച് ചെയ്തിട്ട് ഉരുകാൻ തുടങ്ങുമ്പം റൊട്ടേഷൻ നിർത്തിയിട്ട് ഇവിടുന്ന് വലത്തെ ഭാഗത്ത് നിന്ന് പ്രഷർ അങ്ങോട്ട് കൊടുക്കും. ആ പ്രഷർ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, അതൊരു ജോയിൻ്റായിട്ട് മാറും. അങ്ങനെയാണ് നമ്മളിതിൽ വെൽഡ് ചെയ്യണത്. അപ്പോൾ ഏകദേശം ഒരു അളവ് പറഞ്ഞുതരാം. ഒരു 1/2 ഇഞ്ച് ഡയമീറ്ററുള്ള ലോ കാർബൺ സ്റ്റീൽ, ഒരു 1/2 ഇഞ്ച് ഡയമീറ്ററുള്ള ലോ കാർബൺ സ്റ്റീൽ അല്ലെങ്കിൽ മൈൽഡ് സ്റ്റീലിൻ്റെ റോഡ് വെൽഡ് ചെയ്യാനായിട്ട് അതിൻ്റെ എത്ര ടെമ്പറേച്ചറാണ് ആവശ്യം? 1650 ഡിഗ്രി ഫാരൻഹീറ്റാണ് വേണ്ടത്. അത്രയും ടെമ്പറേച്ചർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മെറ്റൽസിന്, ഈ റോഡിനെ ഒരു മിനിറ്റിൽ 3000 എന്നുള്ള രീതി, 3000 റൊട്ടേഷൻ എന്നുള്ള രീതിയിൽ കറക്കും. എന്നിട്ട് ഒരു 5000 മുതൽ 10000 വരെ പൗണ്ട് പെർ ഇഞ്ച് എന്നുള്ള പ്രഷർ കൊടുക്കും. പ്രഷറിൻ്റെ യൂണിറ്റാണ് പൗണ്ട്സ് പെർ ഇഞ്ച്. 5000 to 10000 പൗണ്ട്സ് പെർ ഇഞ്ച് പ്രഷർ കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ജോയിൻ്റാക്കി മാറ്റാൻ നമുക്ക് പറ്റും. ഇനി നമ്മളവിടെ ഉപയോഗിക്കുന്നത് മീഡിയം അല്ലെങ്കിൽ ഹൈ അലോയി സ്റ്റീലാണ് വിചാരിച്ചു. ലോ കാർബൺ സ്റ്റീൽ അല്ല, ഹൈ അലോയി സ്റ്റീൽ. അലോയി എന്ന് പറയുമ്പോൾ 2 അതിലധികമോ മെറ്റലുകളെ കൂടി ഉണ്ടാക്കുന്നതിനാണ് നമ്മൾ അലോയി എന്ന് പറയുക. അങ്ങനെ ഹൈ അലോയി സ്റ്റീലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കിവിടെ പ്രഷർ കുറച്ചും കൂടെ കൂടുതൽ വേണം. അതായത് കോണ്ടാക്റ്റ് പ്രഷർ, അത് തമ്മിൽ ഫ്രിക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു 10000 മുതൽ 30000 വരെ പൗണ്ട് പെർ ഇഞ്ച് പ്രഷർ കൊടുക്കണം. അതിനെ വെൽഡാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന പ്രഷർ, നന്നായിട്ട് അവസാനം ഉരുകി കഴിഞ്ഞാൽ കൊടുക്കുന്ന പ്രഷർ ഒരു 15000 മുതൽ 60000 പൗണ്ട് പെർ ഇഞ്ച് എന്നുള്ള രീതിയിൽ പ്രഷർ കൊടുക്കേണ്ടി വരും. ഏകദേശം ഒരു അളവ് പറഞ്ഞു തന്നത് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഫ്രിക്ഷൻ വെൽഡിങ്ങിൻ്റെ അപ്ലിക്കേഷൻസ് നോക്കാം. എന്തൊക്കെയാണ് ഇതിൻ്റെ അപ്ലിക്കേഷൻ? Metals that can be welded by friction welding process include carbon steel, steel alloy, stainless steel, copper, aluminum and titanium. അതായത് നമുക്ക് കാർബൺ സ്റ്റീലിനെ വെൽഡ് ചെയ്യാം. ലോ കാർബൺ സ്റ്റീൽ, മീഡിയം കാർബൺ സ്റ്റീലൊക്കെ അല്ലേ, അങ്ങനെയുള്ള കാർബൺ സ്റ്റീൽസിന്, നമ്മുടെ മൈൽഡ് സ്റ്റീലൊക്കെ ഉള്ള കാർബൺ സ്റ്റീലിനെ മൊത്തം നമുക്ക് ഫ്രിക്ഷൻ വെൽഡിങ്ങിൽ ചെയ്യാം. സ്റ്റീൽ അലോയിസിനെ ചെയ്യാം, സ്റ്റെയിൻലെസ് സ്റ്റീലിനെ ചെയ്യാം, കോപ്പർ ചെയ്യാം, അലുമിനിയം വെൽഡ് ചെയ്യുക, ടൈറ്റാനിയം വെൽഡ് ചെയ്യുക. ഇത്രയും മെറ്റൽസിന് നമുക്ക് ഫ്രിക്ഷൻ വെൽഡിങ്ങിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ. എന്താണ്? മെറ്റൽസിൻ്റെ ഷേപ്പ് എങ്ങനെയായിരിക്കണം? റൗണ്ട് ഷേപ്പിലുള്ള പൈപ്പോ അല്ലെങ്കിൽ റോഡോ ആയിരിക്കണം. സ്ക്വയറോ ട്രയാങ്കിളോ ഒന്നും നമുക്കിതിൽ വെൽഡ് ചെയ്യാൻ പറ്റില്ല. റൗണ്ട് ഷേപ്പ് മാത്രമേ വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ അഡ്വാൻറ്റേജസ് നോക്കുക. നമ്മളെ ആർക്ക് വെൽഡിങ്ങിൻ്റെ ഉപരിയായിട്ട് ഇതിനുള്ള അഡ്വാൻറ്റേജസ് ഒക്കെ എന്തൊക്കെയാണ്? അതായത് ആർക്ക് വെൽഡിങ്ങുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇതിനെന്തൊക്കെ മേന്മകളാണുള്ളത് നോക്കാം. ഒന്നാമത്തത്, ഇറ്റ് ഈസ് മോർ സ്യൂട്ടബിൾ പ്രോസസ് ഫോർ ജോയിനിങ് ഡിസിമിലർ മെറ്റൽസ്. ഡിസിമിലർ മെറ്റൽസിന് നമുക്കിതിൽ വെൽഡ് ചെയ്യാൻ പറ്റും. ആർക്ക് വെൽഡിങ്ങിൽ നമുക്കൊരു അലുമിനിയത്തിനെയും കോപ്പറിനെയും തമ്മിൽ വെൽഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് രണ്ടും ഒരേ ടെമ്പറേച്ചറൊന്നുമല്ല, മെൽറ്റിംഗ് പോയിൻ്റൊക്കെ വ്യത്യാസമുണ്ട്. അത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ആർക്ക് വെൽഡിങ്ങിൽ മൈൽഡ് സ്റ്റീലാണെങ്കിൽ മൈൽഡ് സ്റ്റീൽ തന്നെ വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരേ മെറ്റൽസിനെ മാത്രമേ നമുക്ക് ആർക്ക് വെൽഡിങ്ങിൽ വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിസിമിലർ മെറ്റൽസിനെ നമുക്ക് ഫ്രിക്ഷൻ വെൽഡിങ്ങിൽ വെൽഡ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തത്, ദ പ്രോസസ് പ്രൊഡ്യൂസസ് എ ക്ലീൻ മെറ്റൽ ടു മെറ്റൽ വെൽഡിംഗ് സർഫസ്. ഈ ഫ്രിക്ഷൻ വെൽഡിങ് മൂലം ഉണ്ടാകുന്ന ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ ക്ലീൻ ആയിട്ടുള്ള ജോയിൻ്റ് ആയിരിക്കും. കാരണം അവിടെ ഇലക്ട്രോഡും സ്ലാഗ്, ഫ്ലക്സ് ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു ബോണ്ടായിരിക്കും കിട്ടുക. പിന്നെ ഹൈലി സ്കിൽഡ് വെൽഡർ ഈസ് നോട്ട് റിക്വയർഡ്. നല്ല സ്കില്ലുള്ളൊരു വെൽഡർ ആവശ്യമില്ല. വെൽഡിങ് പഠിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളൊന്നും ഇവിടെ ആവശ്യമില്ല. കാരണം എന്താ, ചെയ്യുന്നത് ഫുൾ ഓട്ടോമാറ്റിക്കാണ്. ആ മെഷീനിൽ അങ്ങോട്ട് നടക്കുകയാണ്. മെഷീനിലേക്ക് കമ്പോണൻ്റ് അല്ലെങ്കിൽ വെൽഡ് ചെയ്യാനുള്ള സ്പെസിമെൻ ലോഡ് ചെയ്ത് കൊടുക്കുക, പ്രഷർ കൊടുക്കുക, അത്രയേ ഉള്ളൂ. റൊട്ടേറ്റ് ചെയ്യുക, പ്രഷർ കൊടുക്കുക. അതുകൊണ്ട് ഇതിലൊരു സ്കില്ലുള്ള ആൾ ആവശ്യം ഇല്ല. പിന്നെ വെൽഡ് വിത്ത് ലെസ് ഡിഫക്റ്റ് വളരെ കുറവായിരിക്കും. പിന്നെന്താണ്, നോ ഫില്ലർ റോഡ് ഓർ ഇലക്ട്രോഡ് ഈസ് റിക്വയർഡ്. ഫില്ലർ റോഡ്, ഇലക്ട്രോഡ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്കിവിടെ ആവശ്യമില്ല.
പിന്നെ പവർ കൺസംഷൻ ഈസ് ലെസ്, വളരെ കുറഞ്ഞ നേരത്തേക്ക് പവർ ആവശ്യമുള്ളൂ, അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ വൈദ്യുതി മതി. നമ്മൾ നേരത്തെ പറഞ്ഞ 5 സെക്കൻഡോ 10 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഈ വെൽഡിങ് മൊത്തം നടക്കും, അതുകൊണ്ട് പവർ കൺസംഷൻ കുറവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ്. ഇനി ഇതിൻ്റെ നമുക്ക് നോക്കാനുള്ളത് ഇതിൻ്റെ ലിമിറ്റേഷൻസ് നോക്കാം. ലിമിറ്റേഷൻസ് ഒന്ന്, മെഷീൻ ഈസ് കോസ്റ്റ്ലി, മെഷീന് നല്ല വില ഉണ്ട്, വില കൂടിയ മെഷീനാണ്. രണ്ടാമത്തത്, പ്ലേറ്റ്സ് ഓർ സെക്ഷൻസ് ഓഫ് ലെസ് തിക്നെസ് കനോട്ട് ബി വെൽഡഡ്, കട്ടി വളരെ കുറഞ്ഞ പൈപ്പുകളും റോഡുകളും നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് പ്രഷർ കൊടുത്ത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അത് ചളുങ്ങി അല്ലെങ്കിൽ വളഞ്ഞ് ഒക്കെ പോവും. അതുകൊണ്ട് കുറച്ച് തിക്നെസ് ഉള്ളതേ വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഹെവി എത്ര വേണേലും തിക്നെസ് കൂടാം, പക്ഷേ തിക്നെസ് വളരെ കുറഞ്ഞതിന് നമുക്കിതിൽ വെൽഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ വെൽഡിങ് ക്യാൻ ബി ഡൺ ഓൺലി ഇൻസൈഡ് എ ഫാക്ടറി ഓർ ഷോപ്പ്, നോട്ട് അറ്റ് സൈറ്റ്. അതായത് നമുക്ക് വെൽഡിങ് മെഷീൻ കൊണ്ടു നടന്ന് സൈറ്റിൽ പോയി വെൽഡ് ചെയ്യണ മാതിരി ഫ്രിക്ഷൻ വെൽഡിങ് ചെയ്യാൻ പറ്റില്ല. ആ മെഷീൻ വെച്ച സ്ഥലത്ത് കൊണ്ടുപോയി തന്നെ വെൽഡ് ചെയ്യണം. അതായത് ഒരു മെഷീൻ്റെ ഉള്ളിൽ വലിയ മെഷീനാണ് പൈപ്പ് ഹോൾഡ് ചെയ്യണത്, അതിൻ്റെ അടുത്ത് തന്നെ പോയി വെൽഡ് ചെയ്യണം. അതുകൊണ്ട് ആ ഒരു റൂമിൽ മാത്രമേ വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ, പുറത്ത് ഔട്ട്ഡോർ വെൽഡിങ് പറ്റില്ല. പിന്നെ സോഫ്റ്റ് മെറ്റൽസ് ആൻഡ് മെറ്റൽസ് വിത്ത് ലോ കംപ്രസീവ് സ്ട്രെങ്ത് കനോട്ട് ബി വെൽഡഡ്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റൽസിനും കംപ്രസീവ് സ്ട്രെങ്ത് കുറഞ്ഞ മെറ്റൽസിനും വെൽഡ് ചെയ്യാൻ പറ്റില്ല. സോഫ്റ്റ് മെറ്റൽസിന് നമുക്ക് പ്രഷർ കൊടുക്കുമ്പോൾ അത് ആ ഷേപ്പൊക്കെ മാറിപ്പോവും, അതാണ് കംപ്രസീവ് സ്ട്രെങ്ത് കുറഞ്ഞ മെറ്റൽസിന് വെൽഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. പിന്നെ ഓൺലി ബഡ് ജോയിൻറ്റ് ക്യാൻ ബി ഡൺ, ഈ പൈപ്പുകൾ തമ്മിൽ ചേർത്ത് വെച്ചുണ്ടാക്കുന്ന ജോയിൻ്റാണ് നമ്മൾ ബഡ് ജോയിൻ്റ് എന്നാണ് പറയുക. അപ്പോൾ ഇതിൽ ബഡ് ജോയിൻറ്റ് മാത്രമേ പറ്റുള്ളൂ, ടീ ജോയിൻറ്റും ലാബ് ജോയിൻറ്റും ഒന്നും ഇതിൽ ചെയ്യാൻ പറ്റില്ല. ഇതിലാകെ ബഡ് ജോയിൻറ്റ് മാത്രം, ടീയോ ലാപ്പോ കോർണറോ ഒന്നും പറ്റില്ല. ഫ്രിക്ഷൻ വെൽഡിങ്ങിൽ ചെയ്യാൻ പറ്റിയ ജോയിൻ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലി ബഡ് ജോയിൻറ്റ്. പിന്നെ ദർ ഇസ് എ ബർ സൗണ്ട് ഇൻ ദ വെൽഡിങ് ഏരിയ, അതായത് ബർ സറൗണ്ടിങ് ദ വെൽഡ് ഏരിയ. ദർ ഇസ് എ ബർ സറൗണ്ടിങ് ദ വെൽഡ് ഏരിയ. ഒരു ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രിക്ഷൻ വെൽഡിങ് നടക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, രണ്ടും തമ്മിൽ ഘർഷണമായിട്ട് വരുന്നില്ലേ, അതിനാണ് ബർ എന്ന് പറയാം. അത് ആ പുറത്ത് ആ ഏരിയയിൽ മൊത്തം ആ ഒരു ബർ ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ലിമിറ്റേഷൻസ്. അപ്പം ഫ്രിക്ഷൻ വെൽഡിംഗ് ആണ് നമ്മൾ ഇന്ന് നോക്കിയത്. ഓക്കെ.